വേനലിന്റെ വരൾച്ചയകറ്റി മൺസൂൺ മേഘങ്ങൾ പെയ്തിറങ്ങിയതോടുകൂടി കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിലെ ചീയപ്പാറ വെള്ളച്ചാട്ടം ജലസമൃദ്ധമായി. നേരമംഗലം വനമേഖലയുടെ പച്ചപ്പിന് നടുവിലൂടെ ഒഴുകിയിറങ്ങുന്ന വെള്ളച്ചാട്ടം മൂന്നാറിലേക്ക് പോകുന്ന ഏതൊരാൾക്കും കൺകുളിർപ്പിക്കുന്ന കാഴ്ചയാണ് ഈ വെള്ളച്ചാട്ടം. ജലപാതയുടെ മനോഹാരിത നുകരാൻ ദിവസവും നൂറുകണക്കിന് സഞ്ചാരികളാണ് ഇവിടെ എത്തുന്നത്. പച്ചപ്പുതപ്പിനുള്ളിൽ പ്രകൃതിയൊരുക്കിയ അവിസ്മരണീയ കാഴ്ച. തട്ടുതട്ടായി ചിന്നിച്ചിതറി താഴേക്ക് പതിക്കുന്ന ചീയപ്പാറ വെള്ളച്ചാട്ടം. വേനൽക്കാലത്ത് വറ്റിവരണ്ട് അവളുടെ ഭംഗി അത്രയും നഷ്ടപ്പെട്ടിരുന്നു. വേനൽ മഴയിൽ സൗന്ദര്യം വീണ്ടെടുക്കാൻ തുടങ്ങിയ ജലപാതം മൺസൂൺ മേഘങ്ങൾ കഴിഞ്ഞതോടെ നഷ്ടപ്പെട്ട പ്രതാപം വീണ്ടെടുത്തു. വളരെ നല്ലൊരു അന്തരീക്ഷമാണ് ചീയപ്പാറ വെള്ളച്ചാട്ടം. വളരെ കാലത്തിന് ശേഷമാണ് ഇപ്പോൾ ഇത്രയും നല്ലൊരു വെള്ളച്ചാട്ടം ഇവിടെ കണ്ടുവരുന്നത്. ധാരാളം വിനോദസഞ്ചാരികൾ ഇന്നിപ്പോൾ ഈ ചീയപ്പാറ വെള്ളച്ചാട്ടവുമായിട്ട് ബന്ധപ്പെട്ട ഈ പ്രദേശത്തിലുണ്ട്. വളരെ നല്ലൊരു അറ്റ്മോസ്ഫിയറാണ്. ഇനിയാണ് വരും ദിവസങ്ങളിലും ഇതുപോലെ തന്നെ ആയിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. വെള്ളച്ചാട്ടത്തിന് താഴെ നിൽക്കുമ്പോൾ തന്നെ മനസ്സിനും ശരീരത്തിനും ഒരു പ്രത്യേക കുളിർമ. മൂന്നാറിലേക്ക് എത്തുന്ന സഞ്ചാരികളുടെ പ്രധാന ഇടത്താവളമാണിവിടം. കഴിഞ്ഞ മെയ് മാസം 15-ാം തീയതി വരെ ഇവിടെ വെള്ളം ഇല്ലായിരുന്നു. അതിനുശേഷമാണ് മഴക്കാലം ആരംഭിച്ചത്. ഇപ്പോൾ നല്ല തിരക്കുണ്ട്. സ്കൂൾ അടച്ചെങ്കിലും ഇപ്പോൾ നോർത്ത് ഇന്ത്യൻ ടൂറിസ്റ്റുകൾ ഒരുപാട് വരുന്നുണ്ട്. പ്രത്യേകിച്ച് കപ്പിൾസ്, നോർത്ത് ഇന്ത്യൻ കപ്പിൾസ് ഒരുപാട് ഇപ്പോൾ വരുന്നുണ്ട്. അതുകൊണ്ട് അത്യാവശ്യം നല്ല കച്ചവടങ്ങൾ ഇപ്പോൾ കിട്ടി വരുന്നുണ്ട്. എന്നാലും കഴിഞ്ഞ സീസണെ അപേക്ഷിച്ചിട്ട് കുറവാണ്. കാരണം യുദ്ധം നിൽക്കുന്നതുകൊണ്ടും ഗ്യാസിന്റെ ലഭ്യതയ്ക്കുള്ളത് കിട്ടാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് ടൂറിസ്റ്റുകൾ കഴിഞ്ഞ മുൻ വർഷങ്ങളിലെ പോലെ വരുന്നില്ല, കുറവുണ്ട്. എന്നാലും ഈ സീസണിന്റെ അനുസരിച്ച് കുറച്ച് ആളുകൾ വന്നിട്ടുണ്ട്. കാലവർഷം ശക്തി പ്രാപിക്കുന്നതോടെ ചീയപ്പാറ വെള്ളച്ചാട്ടം കൂടുതൽ രൗദ്രഭാവത്തിലേക്ക് എത്തും. വരാനിരിക്കുന്ന വേനലിൽ നീരുറവ വറ്റും വരെ വെള്ളച്ചാട്ടത്തിന്റെ കുളിർമ തേടി സഞ്ചാരികൾ ചീയപ്പാറയിലേക്ക് എത്തിക്കൊണ്ടേയിരിക്കും. 2013-ൽ 8 പേരുടെ ജീവനെടുത്ത മണ്ണിടിച്ചിൽ ദുരന്തത്തിന്റെ ഓർമ്മപ്പെടുത്തലുകളും വെള്ളച്ചാട്ടത്തോട് ചേർന്നുണ്ട്. ജനം, ഇടുക്കി.